ഹായ് എവ്രി വൺ, എല്ലാവർക്കും നോക്ക് ദ റെസിപ്പീസ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഉണക്കച്ചെമ്മീനും മുരിങ്ങക്കായും കൂടിയിട്ടുള്ള ഒരു കറിയാണ്. ഇൻഗ്രീഡിയൻസിലേക്ക് പോകും മുന്നേ വീഡിയോ മുഴുവനായും കണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഓർമ്മിപ്പിക്കട്ടെ. വളരെ എളുപ്പത്തിലും രുചിയിലും തയ്യാറാക്കാവുന്ന ഈ കറിയുടെ ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ആദ്യം ഞാനിവിടെ 2 പിടി ഉണക്കച്ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ്റെ തലയൊക്കെ കളഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണിത്. അടുത്ത് ഞാനിവിടെ 250 ഗ്രാം മുരിങ്ങക്കായ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പിടി കറിവേപ്പില, 5 ചെറിയ ഉള്ളി അല്ലെങ്കിൽ ചുവന്നുള്ളി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 5-6 ചുള കുടംപുളി. നിങ്ങളുടെ കയ്യിലുള്ള കുടംപുളിയുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് പുളിയുടെ എണ്ണവും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ 1.5 കപ്പ് നാളികേരത്തിൻ്റെ കൂടെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഞാൻ ചേർത്ത് അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ നാളികേരം, പെരിഞ്ജീരകവും ഒരു 3/4 ഗ്ലാസ് ചെറിയ ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ആദ്യ പാലും 2ാം പാലും സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. കാരണം ഈ 2ാം പാലിലാണ് നമ്മൾ ചെമ്മീനും മുരിങ്ങക്കായും ഒക്കെ വേവിക്കാൻ പോകുന്നത്. ഇനി കറി ഉണ്ടാക്കാനായി ഒരു കുക്കറിലേക്ക് ആദ്യം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. പിന്നെ മുരിങ്ങക്കായയും നടുകീറിയ പച്ചമുളകും വേപ്പിലയും, പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ചെറിയുള്ളിയിൽ നിന്ന് 1 ചുള ചെറിയുള്ളിയും ഇഞ്ചിയും നല്ല പോലെ ഫൈനായി ചതച്ചെടുത്തും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന പൊടികളായ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നാളികേരം അരച്ച് മാറ്റി വെച്ചിരുന്ന 2ാം പാലും കൂടി ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒപ്പം 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ വേവിക്കാനായി ഞാൻ 2ാം പാൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ അഡീഷണൽ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി കുക്കർ അടച്ച് വെച്ച് ജസ്റ്റ് ഒരു വിസിൽ മാത്രം വരുത്തി ഇതൊക്കെ വേവിച്ചെടുക്കാം. കണ്ടില്ലേ, കുക്കർ ഒരു വിസിൽ വന്ന് പ്രഷറൊക്കെ പോയി തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഒട്ടും ഉടയാതെ നല്ല കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റവ് വീണ്ടും ഓണാക്കി ഒരു 2 മിനിറ്റ് കൂടി നമുക്ക് തിളപ്പിക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു മാറ്റി വെച്ചിരുന്ന 1ാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 1ാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 തിള വന്നതിന് ശേഷം ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളി താളിച്ചൊഴിക്കുകയാണ് വേണ്ടത്. അതിനായി ഒരു തടുക്ക പാനിലേക്ക് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ഉള്ളിയിൽ നിന്ന് 4 ചുള ചുവന്നുള്ളി അരിഞ്ഞ് ഒരു ബ്രൗൺ നിറമാകുന്നവരെ മൂപ്പിച്ചെടുക്കണം. ഇതുപോലെ ഉള്ളി ബ്രൗൺ നിറമായി കിട്ടിയാൽ സ്റ്റവ് ഓഫ് ചെയ്ത് 1 മിനിറ്റിന് ശേഷം ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിക്ക് കൂടുതൽ മഞ്ഞ നിറം ഇല്ലാതിരിക്കാനും കറി ഒരു നല്ല ഭംഗി കിട്ടാനും വേണ്ടിയാണ് ഉള്ളി താളിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് കുക്കർ അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് ഈ കറി സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുരിങ്ങക്കായയും ഉണക്കച്ചെമ്മീനും കൂടിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ ഒപ്പം അസാധ്യ കോമ്പിനേഷനാണ്. ഇതിനു മുന്നേ ഞാൻ പടവലങ്ങ വെച്ചും ഇതുപോലെ ഉണക്കച്ചെമ്മീനിട്ടുള്ള കറി നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ കറി ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായി അറിയിക്കാനും ഒപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എന്നാൽ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി വരുന്നവരെ ബൈ, ടേക്ക് കെയർ, സ്റ്റേ ഹെൽത്തി ആൻഡ് ബി ഹാപ്പി. താങ്ക് യു.